Hello friends, welcome to my YouTube channel. In the Namaka blending pencil Engine Undakamanum, Adinda Obiogam Yendalam in the Kayanokam, Agadesham, Flipkartil, Nukitanukam, the Rubere, Righty Verena, Yuri Pencil, Namada Vitil, Simple Item Namuke, Undakarikangayam, Apo, Namuka video on the Kandanokam. Nanibody effort sheet at the Tunday, Adinisham. F sheet in the over side in Lamake, VDL card on the pole, Yamaka roll chay the Kodakanda Dunde. Upper roll chayimbul, Prathega Shadigua, Nala tight chay the thena either Chitta Samikadam. Urikarna Shalam either loose eye pogam padilla. Yamaka Nala resulted kittening the ne, Nala edil tight chay the thena either roll chay the Yataka Samikadam. F sheet, Nala edil thena roll chay the Titunde. ഇനി നമുക്ക് ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കേണ്ടതുണ്ട് അതിനെ ഞാൻ ഇവിടെ മാസ്ക് ടേപ്പ് ആണ് ഉപയോഗിക്കുന്നത് നമുക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഇവിടെ ഒട്ടിച്ച് കൊടുക്കാം നമുക്ക് ഈ പേപ്പർ സ്റ്റിക്കിന്റെ കട്ടിയുള്ള ഭാഗമാണ് നമുക്ക് ആവശ്യം അപ്പോൾ ഇതുപോലെ ഞെക്കി കൊടുത്താൽ നമുക്ക് മനസ്സിലാവും എവിടെയാണ് കട്ടി ഉള്ളതെന്ന് കട്ടില്ലാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട് അപ്പോൾ ഇത്ര ഭാഗം ഇവിടെ വേസ്റ്റ് ആണ് ഒരു കത്രിക ഉപയോഗിച്ച് നിങ്ങൾക്ക് അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം അതിനുശേഷം മറ്റേ സൈഡും നമുക്ക് അതുപോലെ തന്നെ നോക്കാം കട്ടില്ലാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക് ഒരു ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ അറ്റം ഒന്ന് ചെത്തി എടുക്കേണ്ടതുണ്ട് നമ്മൾ പെൻസിലിന്റെ അറ്റം ഷാർപ്പ് ചെയ്യുന്നതുപോലെ സാധാ ഒരു പെൻസിൽ കട്ടർ ആയാലും മതി ഞാൻ ഇവിടെ പെൻസിൽ കട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു ബ്ലേഡ് വെച്ചിട്ട് ഞാൻ അതിനെ കട്ട് ചെയ്തു എടുക്കുന്നുണ്ട് ഒരു സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ഇതിന്റെ അറ്റം ഒന്ന് Smooth ചെയ്തു കൊടുക്കേണ്ടതുണ്ട് വീഡിയോ കാണുന്ന പോലെ നിങ്ങൾ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് അത് സ്മൂത്ത് ആയി കിട്ടും ഇതിന്റെ ബാക്ക് സൈഡ് നമുക്ക് ഒട്ടിച്ച് കൊടുക്കണം ഒട്ടിച്ച് കൊടുത്താൽ മാത്രമേ നല്ലപോലെ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ ഒരു പ്ലാസ്റ്റർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇവിടെ അതെ ഒട്ടിച്ച് കൊടുക്കാം ബ്ലെൻഡിംഗ് പെൻസിൽ ഏകദേശം റെഡി ആയിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും ഒരു പെൻസിലിനെ പോലെ തന്നെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഈ എ4 ഷീറ്റ് അതിനുശേഷം നമുക്ക് ഒരു പെൻസിൽ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കാം അതിനുശേഷം നമ്മുടെ ഈ പെൻസിലിൻ്റെ അറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുക അതിൻ്റെ അടിഭാഗം അപ്പോൾ കറക്റ്റായിട്ട് വരും അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവിടെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ അടിഭാഗം കറക്റ്റായി വന്നിട്ടുണ്ട് ഈ ഒരു ബ്ലെൻഡിങ് പെൻസിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നതിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഡെമോ കാണിക്കുന്നുണ്ട് ഞാനിവിടെ ഒരു ചെറിയൊരു ചിത്രം ഞാൻ ഇവിടെ വരയ്ക്കുന്നുണ്ട് അതിനുശേഷം ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം നമുക്ക് വേണ്ട ഭാഗങ്ങളെയൊക്കെ നമുക്ക് ഇവിടെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എനിക്ക് ആവശ്യമായ സ്ഥലങ്ങളൊക്കെ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പെൻസിലുകൊണ്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്
നമ്മൾ ഉണ്ടാക്കി വെച്ച ബ്ലെൻഡിംഗ് പെൻസിൽ എടുത്തിട്ട് ഷെയ്ഡ് ചെയ്ത ഭാഗത്തെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക, വീഡിയോയിൽ കാണുന്നത് പോലെ. നമ്മൾ ഷെയ്ഡ് ചെയ്ത ആ ഭാഗത്തെ കട്ടിയുള്ള പെൻസിലിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് ലയിപ്പിച്ചെടുക്കാൻ കഴിയും. നല്ല പോലെ തന്നെ ഷെയ്ഡിങ് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ഈ ബ്ലെൻഡിങ് പെൻസിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, ഇതെങ്ങനെയാണ് യൂസ് ആവുന്നതൊക്കെ മനസ്സിലാവും. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നേരത്തെ ചെയ്ത പോലെ തന്നെ ഞാനിവിടെ ഷെയ്ഡിങ് ചെയ്യുന്നുണ്ട്. കറക്റ്റ് നല്ലൊരു ഷെയ്ഡിങ് പോലും അല്ല ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് പെൻസിലിൻ്റെ ഒരു കളർ അവിടെ വരണം എന്ന് വെച്ച് മാത്രമാണ് ഞാൻ ഇവിടെ ഷെയ്ഡ് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കറക്റ്റ് ഷെയ്ഡിങ് കിട്ടാൻ നമ്മുടെ ബ്ലെൻഡിങ് പെൻസിലെടുത്ത് ഞാൻ അതിനുശേഷം അതിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ഷെയ്ഡ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. വരക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് പേരുണ്ടാവും നിങ്ങളുടെ ഫാമിലിയിലൊക്കെ. അപ്പോൾ അവർക്കൊക്കെ നല്ല ഉപകാരപ്രദമായ വീഡിയോ ആണിത്. അപ്പോൾ ഇതൊന്ന് മാക്സിമം ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പുതുതായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ